ഇരുളിന്റെ കനത്ത മതിലുകൾ ഉയരാൻ ഒരേ ഒരു കാരണമേ ഉള്ളൂ, വെളിച്ചത്തിന്റെ അഭാവം. ഏത് കനത്ത കൂരിരുട്ടും പ്രകാശത്തിങ്കൽ ഓടി മറയുന്നു. പ്രകാശം അണയുന്നതുവരെ മാത്രമേ അന്ധകാരം മറഞ്ഞിരിക്കുകയുള്ളൂ. പ്രകാശത്തിൻ്റെ മരണദിനമാണ് അന്ധകാരത്തിൻ്റെ ജനനദിനം. ഈ സത്യം നമുക്കറിയാമെങ്കിലും ഇരുളിനെ ഭയമാണ്. ഇരുളിലിരിക്കല്ലാതെ പ്രകാശം ഉദിപ്പിക്കാൻ നാം ശ്രമിക്കാറില്ല. ഇരുളിൻ്റെ ശോകഗാനങ്ങൾ നാം ആലപിക്കാറുണ്ട്. എന്നാൽ അത് പ്രകാശത്തിനുള്ള സ്വാഗതഗാനമായിരിക്കില്ലല്ലോ. ഇരുളിനെ അകറ്റാൻ പല വഴികളും തേടി കുഴയുന്ന നാം ഒന്നു മറക്കുന്നു. പ്രകാശം ജ്വലിപ്പിക്കാൻ ആ മറവി അന്ധകാരത്തിൻ്റെ ആയുസ്സിൻ്റെ നീളം കൂട്ടുന്നു. പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന സൂര്യനെ മറയ്ക്കുന്ന അനേക കാർമേഘ പാളികളുണ്ട്. എന്നാൽ അവ സൂര്യപ്രകാശത്തിൻ്റെ അളവിനെ കുറയ്ക്കുവാൻ ഒട്ടും സഹായകമല്ല, പക്ഷേ തടയുവാൻ കഴിയും. കാർമേഘ പാളികൾ മാറിയാൽ ഉടനെ പ്രകാശം അതേ അളവിൽ ഭൂമിയിൽ പതിക്കുകയും ചെയ്യും. ഇരുണ്ട രാത്രിയുണ്ടെങ്കിലേ പകലിൻ്റെ ശോഭ നാം അറിയൂ. പ്രകാശത്തിൻ്റെ അഭാവം അതിൻ്റെ സ്വഭാവത്തെ വെളിപ്പെടുത്താറുണ്ട്. ദുഃഖത്തിൻ്റെ കൂരിരുൾ പാതയിലൂടെ നടക്കുന്ന ഒരുവനെ സുഖത്തിൻ്റെ പുൽമേട്ടിൽ മേയുന്നതിലുള്ള യഥാർത്ഥ അനുഭൂതി ലഭിക്കുകയുള്ളൂ. കറുത്ത പ്രതലത്തിലെ വെളുത്ത വരകൾക്കാണ് മറ്റെന്തിനേക്കാളും ശോഭ. അതുപോലെ തന്നെ വെളുത്ത പ്രതലത്തിലെ കറുത്ത വരയും നന്നേ ശ്രദ്ധിക്കപ്പെടും. ഒരു കയറ്റം കയറിയാലേ ഒരു ഇറക്കം കിട്ടുകയുള്ളൂ. വിശപ്പുണ്ടെങ്കിലേ ഭക്ഷിക്കുവാൻ ആഗ്രഹമുണ്ടാകൂ. കടലുള്ളതുകൊണ്ട് തന്നെ കരയ്ക്ക് പ്രാധാന്യം കൂടുന്നു. നാം മനസ്സോടെ മറക്കുന്ന ചില സംഗതികളാണിവ. ആത്മീക ദർശകന് ഈ ലോകം ഇരുണ്ടതായേ കാണാൻ കഴിയൂ. ആ ദർശനമുണ്ടായാലേ ക്രിസ്തുവാകുന്ന പ്രകാശത്തെ തെളിയിക്കുന്നതിനും നമ്മെ തന്നെ ജ്വലിപ്പിക്കുന്നതിനും ശ്രദ്ധ വയ്ക്കൂ. ദൈവാനുഗ്രഹത്തെ മറയ്ക്കുന്ന പാപമാകുന്ന കാർമേഘ പാളികളെ നീക്കുന്നതുവരെ മേഘങ്ങളുടെ നിഴലായിരിക്കും നമ്മുടെ ജീവിതത്തിൽ. വിശുദ്ധരുടെ ജീവിതത്തിലെ കറുത്ത വരകൾക്കാണ് അശുദ്ധരുടെ ജീവിതത്തിലെ വെളുത്ത വരകളേക്കാൾ പ്രാധാന്യം. ദൈവം നമ്മെ ദുഃഖത്തിൻ്റെ ജലാശയങ്ങളിലാക്കുന്നത് സന്തോഷത്തിൻ്റെ കരയിലേക്ക് അടുപ്പിക്കുന്നതിനു വേണ്ടിയാണ്. ഒടുവിൽ അന്ധകാര ശക്തികളെ ജയിച്ച കർത്താവ് താൻ തന്നെ പ്രകാശമായി വിളങ്ങുന്ന പുതിയ ഭവനത്തിൽ ഇരുളിനെ ഭയപ്പെടാതെ ദിവ്യപ്രകാശത്താൽ വിളങ്ങുന്നവരായിത്തീരുന്ന ആ നൽപുലരിയെ ഓർത്ത് വിശുദ്ധിയെ വർദ്ധിപ്പിച്ച് ജീവിക്കുവാൻ കർത്താവ് നമുക്ക് ഇടവരുത്തട്ടെ.